അസ്സലാമു അലൈക്കും പൊന്നാര മക്കളെ, ഞങ്ങൾ മറന്നോ? രണ്ട് ദിവസമായി ഇപ്പൊ വീഡിയോ ഇട്ടിട്ടില്ലേ. ഒരുപാട് ആളുകൾ തലങ്ങും വരങ്ങും കുറിച്ചിട്ടുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ വാട്സപ്പില് മെസ്സേജ് വിട്ടിട്ട് വെച്ച് നോക്കാൻ കൂടിയിട്ടില്ല. ഒരു 50 മെസ്സേജ് ഒക്കെ ഉണ്ടാവുമ്പോ ഒന്ന് കിടക്കുന്നത്, താത്ത എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തത് എന്ന് പറഞ്ഞു. പിന്നെ ചില ആൾക്കാർക്കൊക്കെ അറിയാ, ഞമ്മള് വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെച്ചതുകൊണ്ട് ചെറിയൊരു ബിസിനസിന്റെ തിരക്കിലാണ് എന്നുള്ളത്. അതായത് വെറും ഒരു യൂട്യൂബിലൂടെ അങ്ങനെ പിടിച്ചു നിന്നാ പോരെ മക്കളെ, അതിന്റെ ഒരു ഭാഗത്തുകൂടി ഇങ്ങനെയുള്ള സംഗതി ഒക്കെ കൊണ്ടുപോകുക എന്നാ തോന്നി. അതിന്റെ ബിസിനസ് ജല്ലേ നമുക്ക് ഇറങ്ങിയിരിക്കണം. തവക്കൽക്കും അതല്ലോ പടച്ചോനൊക്കെ കാര്യം. ഇനിയിപ്പോ ഈ ഒരു വീഡിയോന്റെ കമന്റിൽ വരും, ആ താത്താക്ക് കായ് കിട്ടണത്തോളം ആക്കറയാണ്, ആരണ്യാളെ ഞമ്മക്കൊരു പത്തുപ്പോ വെറുതെ കൊടുത്തിരുന്നു, നല്ലോണം അധ്വാനിച്ചൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പൊ ഈ മാപ്പിളാരെ ഒരു കച്ചവടം കിട്ടിയിട്ടൊന്നും ഇപ്പൊ ഉണ്ടാവൂല. പിന്നെ യൂട്യൂബറെ കലാകാരൻ ഉണ്ടാവുന്ന എന്താത്ര ഉറപ്പ്. നമ്മളീ തുടങ്ങിയ സംഗതി മരണം വരേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ നമ്മളിപ്പോ രണ്ടു ദിവസമായി പഠിച്ചു വരികയാണ്. സംഗതി കുറച്ച് പ്രൊഡക്റ്റ് ആണ്, അത് ഉപയോഗിച്ചിട്ട് അതിന്റെ മക്ക അറിഞ്ഞിട്ട്. അപ്പൊ ഞാൻ രണ്ടു ദിവസമായിട്ട് ഉപയോഗിച്ചതാണ്. അതിന്റെ എല്ലാ ABCD അറിഞ്ഞിട്ടുമാണ് നിങ്ങളോട് പറയാന്. നമ്മളിപ്പോ എന്തേലും കേൾക്കുമ്പോ പാഞ്ഞെന്നാൽ കൂടുക ഉപയോഗിച്ചാതെ കണ്ട് നല്ല മട്ടുണ്ട് എന്ന് പറഞ്ഞ വീഡിയോ ഇടുക, അതിനോടൊന്നും ഒരു യോജിപ്പിച്ചില്ല. ഞാൻ 2-3 ദിവസം ഇത് ഉപയോഗിച്ചിട്ട് എന്നിട്ട് അത് നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ, അതിനെ വെച്ച് ധൈര്യമുള്ളൂ. നിങ്ങൾ വിചാരിച്ചാൽ അതിൽ തലയിൽ തേങ്ങണ എണ്ണയും മന്ത്രം ഒന്നും അല്ല, അതിനെ നിച്ച് ധൈര്യമല്ലേ നിങ്ങളെ. ഇത് വേറൊരു സംഗതിയാണ്. എന്താണെന്നുള്ളത് ഞാൻ പറയും നിങ്ങളോട്. നിങ്ങളോട് പറയാത്തൊരു പരിപാടി നമുക്കില്ല. കാരണം ഈ ഒരു വടക്കൻ്റുള്ളിൽ കാലം കഴിച്ചാൽ നമ്മളെ പുറത്ത് ചാടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലവരായ ജനങ്ങൾ അതുങ്ങളും മാത്രമാണ്. അപ്പൊ നിങ്ങളോട് പറയാത്തൊരു പരിപാടിയില്ല. പിന്നെ നിങ്ങളോട് പറയുമ്പോ വേറൊരു ഗുണം കൂടി ഉണ്ട്. ഇതിന് കൊണാണെങ്കിലും ദോശാണെങ്കിലും ആ കമന്റ് ബോക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും അതൊരു സമാധാനം ഉണ്ട്. അപ്പൊ നിങ്ങളോട് അഭിപ്രായപ്പെടാതെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാനെന്തായാലും കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടോ ആദ്യം. കാരണം ഇതിൽ തന്നെ അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ട്. അതിന് ഞാൻ തന്നെ അത് മനസ്സിലാക്കി വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയും, ഉറപ്പാണ് പോലും. അപ്പൊ എന്തായാലും സാരൊരു ചോറ് അറിയി കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇന്നും ഇന്നലെയായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാര് മെസ്സേജ് അയച്ച് ചോദിച്ചാണ്, താത്ത നിങ്ങൾ എന്താ വീഡിയോ ഇടാത്തത്, നിങ്ങൾ ഒച്ച കേക്കായിട്ട് പൊറുതെയാണ് താത്ത എന്ന് പറഞ്ഞു കണ്ട്. ചിലവരറിയ നിങ്ങളെ കോണ്ടന്റ് അറിയാം, നിങ്ങൾ ഒച്ച കേക്ക് ഇന്ന വേണ്ട, അത് നമ്മളെ അറിയണ പോലെയാണ്. ആ കാരണം കുറെ പ്രശ്നം മനസ്സിലാവും ചെയ്തിട്ടുണ്ട്. അതിനെ നിച്ച് കുഴപ്പമില്ലെണ്ണി ആളെ. പിന്നെ ഇപ്പൊ ഏത് വിഷയത്തിന് അറിഞ്ഞാണെങ്കിലും അതിന് രണ്ട് ഭാഗം ഉണ്ടാവും. അതിന് നല്ല ഭാഗം നമ്മൾ എടുക്കുക, ഞമ്മക്കൊരു വിശ്വാസം. വേറെ എല്ലാ കതിലും കേക്ക് അതിലും കൂട്ടുക, അത്ര ഉള്ളു. ഒത്തിരുന്ന് നടന്ന് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണത്.
പിന്നെ പബ്ലിക്കിലൊക്കെ ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ പ്രവർത്തിച്ച അഞ്ച അധ്യാപകർക്കും അയക്കൂലായ്മക്കൊന്നും വലിയ താല്പര്യമുണ്ട്. ഒരു ഫോൺ ബജറുണ്ടെങ്കിൽ ഔട്ട് കുട്ടികളാണ് പുറത്ത് ഉണ്ടാക്കുക, അതാണ് സംഗതി. എന്തായാലും അവസ്ഥകളോട് നമ്മൾക്ക് അറിയാം.